ഹായ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ റോഷ്നീസ് മിറക്കിൾ ഗാർഡൻ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും എന്തെൻ്റെ വിശേഷങ്ങൾ? എൻ്റെ വിശേഷം, ഞാനിപ്പോൾ കൊച്ചിയിലാണ്. എൻ്റെ വീടിൻ്റെ ചുറ്റിനും കണ്ടെയ്ൻമെൻറ് സോൺ ആക്കിയിരിക്കുകയാണ്. കൊച്ചിയുടെ അവസ്ഥ നിങ്ങൾക്കറിയാം. അപ്പോൾ നമുക്ക് പേടിയല്ല വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്. ഞാൻ മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, നമ്മൾ പുറത്ത് പോകുമ്പോൾ മാസ്ക് ധരിക്കുക, സാമൂഹ്യ അകലം പാലിക്കുക, പുറത്ത് പോയിട്ട് വരുമ്പോൾ കൈ കഴുകുക, സാനിറ്റൈസ് ചെയ്യുക, കുളിക്കുക, നമ്മുടെ സാനിറ്റൈസർ കൂടെ കൊണ്ട് നടക്കുക. 10 വയസ്സിന് താഴെയും 60 വയസ്സിന് മുകളിലുമുള്ളവർ കഴിയുന്നതും പുറത്തിറങ്ങാതിരിക്കുക. പിന്നെ നമ്മൾ നോക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ഫുഡ്സ് നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇത്രയൊക്കെയാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലേ? അതൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ എപ്പിസോഡ്സ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ വേഗം തന്നെ ചെയ്തോ. നമ്മുടെ ബോഡിയിൽ ഇപ്പോൾ വേണ്ടത് ഇമ്മ്യൂണിറ്റിയാണ്. ഇമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ കൊറോണ വൈറസ് വന്നാൽ പോലും നമുക്ക് ജസ്റ്റ് ഒരു വൈറസായി വന്നു പോവുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് ഉപയോഗപ്രദവുമാവും ഈ വീഡിയോ. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഒരു ആയുർവേദ ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്ന ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ഡ്രിങ്കാണ്. അപ്പം നമുക്ക് കണ്ടാലോ? നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: ഇഞ്ചി, പെപ്പർ, മഞ്ഞൾപ്പൊടി, ലെമൺ, തുളസി. ഇത്രയുമാണ് നമുക്ക് ഈ ഡ്രിങ്കിന് ആവശ്യമായ സാധനങ്ങൾ. അങ്ങനെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ഡ്രിങ്കിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചു. ഞാൻ എടുത്തിരിക്കുന്നത് 4 to 5 ഗ്ലാസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ എത്ര പേരുണ്ട് അതനുസരിച്ച് വേണം വെള്ളം എടുക്കാൻ. ഇഞ്ചി ഞാൻ ഇതിലേക്ക് ഇടാൻ പോവാണ്. ഞാൻ അരിഞ്ഞാണ് ഇടുന്നത്, കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ക്രഷ് ചെയ്തിട്ടും ഇടാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ കുരുമുളകും നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രഷ് ചെയ്തിടാം. ഞാനിവിടെ 1/2 ടീസ്പൂണാണ് ഇടുന്നത്. നമുക്ക് ആവശ്യത്തിന് ഇടാവുന്നതാണ്. പിന്നെ തുളസി ഇല നമ്മുടെ ആവശ്യത്തിന് എത്രയാണോ നമുക്ക് വീട്ടിൽ കിട്ടാവുന്നത് അതുപോലെ യൂസ് ചെയ്യാം. തുളസി ഇല ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, കറി ലീവ്സ് ഇട്ടാലും മതിയാകും. പിന്നെ ഒരു പിഞ്ച് ഓഫ് ടർമറിക് പൗഡറാണ് ഞാൻ ഇടാൻ പോകുന്നത്. ടർമറിക് പൗഡർ അധികം ഇടുന്നത് ചിലർക്ക് ഇഷ്ടമാവില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം. പിന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയുണ്ട്, ഞാനത് കാണിച്ചിരുന്നു, നാരങ്ങ നമ്മൾ ഇപ്പോൾ ഒഴിക്കില്ല. കാരണം എന്തെന്ന് വെച്ചാൽ, ചൂടുവെള്ളത്തിലേക്ക് നാരങ്ങ ഒഴിച്ചു കഴിഞ്ഞാൽ അത് വിറ്റമിൻ സി പോവും. അതുകൊണ്ട് നമ്മളിത് ആറിക്കഴിഞ്ഞിട്ട് ഓരോ ഗ്ലാസ് എടുത്തു കഴിഞ്ഞാൽ 1/2 നാരങ്ങ എടുത്ത് നമുക്ക് ഇഷ്ടത്തിന് ഒഴിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതുണ്ടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഡ്രിങ്ക് റെഡിയായി, ആറി തുടങ്ങി. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നാരങ്ങ ഒഴിക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഡ്രിങ്ക് റെഡിയായി കഴിഞ്ഞു. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ഡ്രിങ്കാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. ഇനിയിപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇതിനകത്ത് കുറച്ചൊരു തേനും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുഞ്ഞുങ്ങളും കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് എല്ലാവരും ഡെയിലി ഇത് കുടിക്കുക, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുക.